അങ്ങനെ 5 ദിവസത്തെ ജോലി തിരക്കിന് ശേഷം മറ്റൊരു വീക്കെൻഡ്. വെള്ളിയാഴ്ച രാത്രി പെട്ടെന്നൊരു ബൈക്ക് ട്രിപ്പ് പ്ലാൻ ഹൊഗനക്കലിലേക്ക്. ബാംഗ്ലൂരിൽ നിന്നും 120 കിലോമീറ്റർ അപ്പുറത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ പട്ടണം. ആസ് യൂഷ്വൽ ട്രിപ്പിൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ രാത്രി ഉറക്കം വന്നില്ല. 5 മണിക്ക് വെച്ച അലാറം 7 മണിക്ക് ഓഫാക്കി ചാടി എണീറ്റ് വിട്ടു. പരന്നു കിടക്കുന്ന പൂപ്രകൃതി, അതിൽ പച്ച നിറം പൂരി ഒഴിച്ചതുപോലെ മരങ്ങളും കുറ്റിച്ചെടികളും. പ്രതീക്ഷിച്ചത്ര ട്രാഫിക് ഒന്നും ഉണ്ടായിരുന്നില്ല. ബാംഗ്ലൂരിലുള്ളവർക്ക് ഈ ഓപ്പൺ റോഡ് കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. സമയം 12 മണിയോടെ ഞങ്ങൾ ഹൊഗനക്കലിലേക്ക്. നാട്ടിലെ ഏതോ ഒരു ഉത്സവപ്പറമ്പിലെത്തിയൊരു ഫീലായിരുന്നു. തമിഴ്നാട്ടിലെ അടിപൊളി വെയിലൊക്കെ കൊണ്ടുവന്ന ഞങ്ങൾക്ക് ആദ്യം കണ്ട സർവ്വത്തുക്കടയെ അത്ര പെട്ടെന്നൊന്നും ഒഴിവാക്കാൻ കഴിഞ്ഞില്ല. വിശപ്പിനെ ഓർമ്മപ്പെടുത്താനായി ഓരോരോ കാഴ്ചകൾ. പഴനിസ്വാമി വെള്ളച്ചാട്ടം കാണാൻ ഞങ്ങളെ കൊണ്ടുപോകുന്ന ഒരു പാവം ഫിഷർമാൻ. പുള്ളി പറയുന്നതനുസരിച്ച് അടുത്ത ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ തട്ടി പെട്ടെന്ന് തന്നെ പുറപ്പെട്ടു. ഒഴുകുന്ന വെയിലാണെങ്കിലും ഒഴുകുന്ന വെള്ളത്തിൻ്റെ തണുപ്പ് കുറച്ച് ആശ്വാസം തന്നെ. തുടർച്ചയായി പെയ്തു വരുന്ന മഴ കാരണം പതിവ് തെറ്റിച്ച് വെള്ളം നല്ലോണം കലങ്ങി മറിഞ്ഞാണ് ഒഴുകുന്നത്. ആദ്യമൊക്കെ തോണിയിലിരിക്കാൻ പേടി തോന്നിയെങ്കിലും ചേട്ടൻ തരുന്നൊരു കരുതൽ ആ പേടി അങ്ങ് വായിച്ചു വന്നു. ആദ്യത്തെ വെള്ളച്ചാട്ടം. കലങ്ങി ഒഴുകുന്ന വെള്ളത്തിനും വല്ലാത്ത ഭംഗിയുണ്ടെന്ന് തോന്നിയ നിമിഷം. അടുത്ത വ്യൂ പോയിന്റിലേക്ക് പഴനിച്ചേട്ടൻ ഞങ്ങളോട് തന്നെ തുടങ്ങി നോക്കാൻ പറഞ്ഞു. വിചാരിച്ച പോലെ അത്ര എളുപ്പമല്ല എന്ന് ഒരു R15 ഓണറിന് മനസ്സിലായ മൊമെന്റ്. കലങ്ങിയ വെള്ളമാണെങ്കിലും പതിയെ ഞങ്ങളും അത് ആസ്വദിച്ചു തുടങ്ങി. അടുത്ത വാട്ടർഫോൾസ് കർണാടക അതിർത്തിയിലാണ്. അതുകൊണ്ട് തന്നെ ചെറിയൊരു ട്രക്കിങ്ങും ചെയ്യേണ്ടി വന്നു. പഴനിച്ചേട്ടനെ പലപ്പോഴും കാണുമ്പോൾ ബഹുമാനം തോന്നി. ഇത്രയും ദൂരം ആ തോണി ഒറ്റയ്ക്ക് ചുമന്ന് വരുമ്പോഴും ഞങ്ങളെ ആരെയും സഹായിക്കാൻ സമ്മതിച്ചിരുന്നില്ല.
അതൊരു കാഴ്ച തന്നെയായിരുന്നു, ഒന്നും പറയാനില്ല. മൂന്ന് മണിക്കൂറോളം പഴനിച്ചേട്ടനോടൊപ്പം ചിലവഴിച്ച ശേഷം ചോദിച്ചതിലും ഒരു ഇത്തിരി കാശ് കൂടുതൽ കൊടുത്ത് പഴനിച്ചേട്ടനോട് വിട പറഞ്ഞു. ഒന്നുകൂടെ അവിടേക്ക് ചുറ്റിയടിച്ച് 4 മണിയോടെ തിരിച്ചു വിട്ടു.